നമസ്കാരം. ഹരിതം സുന്ദരത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. പ്രവാസിയായിരുന്ന ഒരാൾ നാട്ടിലേക്ക് തിരിച്ചെത്തുന്നത് കുറേ സ്വപ്നങ്ങളുമായാണ്. തമിഴ്നാട്ടിൽ നിന്നും ബേബി നാട്ടിലെത്തിയതും അത്തരം സ്വപ്നങ്ങളുമായായിരുന്നു. മനസ്സിൽ നിറഞ്ഞു നിന്ന പൂവാലികൾക്കായി ഒരു കൂടാരം, അത് മണ്ണിൽ സാക്ഷാത്കരിക്കണം. എന്നാൽ പൈക്കളും പൈക്കിടാങ്ങളും പാലും മാത്രമല്ല, ഉൽപ്പന്നങ്ങളുടെ വൈവിധ്യവൽക്കരണത്തിലൂടെയാണ് ബേബി വിജയം കൈവരിച്ചത്. പെരുമ്പാവൂർ പാങ്കുളം മൂലേക്കുടിയിലെ ഫാം ഇന്ന് വിജയപതാക പാറിക്കുകയാണ്. മൂലേക്കുടിയിലെ ബേബിയുടെ ഫാമിൽ നിന്നും ഇത്തവണ കാണാം ഹരിതം സുന്ദരം. പ്രവാസികൾ അങ്ങനെയാണ്, ഇടതടവില്ലാതെ ജോലി ചെയ്യും. അത് കടലിനക്കരയായാലും ഇക്കരയായാലും അങ്ങനെ തന്നെ. ബേബിയും ആ കണക്ക് തെറ്റിക്കുന്നില്ല. പെരുമ്പാവൂർ ഇരിങ്ങോൾ പാങ്കുളത്തെ വീട്ടിൽ ഒരു ദ്വാരക തന്നെ സൃഷ്ടിക്കുവാൻ ബേബിക്ക് അധിക നാൾ വേണ്ടി വന്നില്ല. 2 പതിറ്റാണ്ട് നീണ്ട പ്രവാസ ജീവിതം മതിയാക്കിയാണ് നാട്ടിലെത്തിയത്. അപ്പോഴും പാരമ്പര്യം ബേബി കൈവിട്ടില്ല. പൂവാലികളായിരുന്നു മനസ്സിൽ. അവർക്കായി വിശാല കൂടാരം തന്നെ തീർക്കണം എന്ന നിർബന്ധമുണ്ടായിരുന്നു ബേബിക്ക്. വീടിനോട് ചേർന്ന പറമ്പിൽ തന്നെ തൊഴുത്ത് തീർത്തു. പൂവാലിക്കൂടാരം എല്ലാ സൗകര്യങ്ങളോടും കൂടി വേണം എന്ന നിർബന്ധമുണ്ട്. പൈക്കൾക്ക് ഉറച്ചു നിൽക്കാനുള്ള കോൺക്രീറ്റ് തറകളായിരുന്നു ആദ്യം സൃഷ്ടിച്ചത്. വിദേശ പൈക്കളുടെ കുളമ്പുകൾ കേടാകരുത്, അതിനായി റബ്ബർ മെത്തകളും സജ്ജമാക്കി. പൈക്കൾ തമ്മിലുരുമി നിൽക്കാതിരിക്കാൻ ആവശ്യത്തിന് സ്ഥലം നൽകുകയാണ് പ്രധാന രീതി. വിശാലമായ തീറ്റ തൊട്ടികൾ തയ്യാറാക്കി. കറവ പശുക്കൾക്ക് ദിവസവും 50 ലിറ്ററോളം വെള്ളമുണ്ടെങ്കിൽ അത്രയും നന്ന്. ആവശ്യമനുസരിച്ച് അവർക്ക് വെള്ളം കുടിക്കാനായി സ്വയം നിയന്ത്രിത പാനപാത്രങ്ങളായിരുന്നു ബേബി സജ്ജീകരിച്ചത്. വടക്കു പടിഞ്ഞാറ് ദിശയിൽ നിന്നും കാറ്റൊഴുകി എതിർദിശയിലേക്ക് പോകുന്ന രീതിയിൽ വാസ്തുശാസ്ത്ര നിബദ്ധമായാണ് തൊഴുത്ത് പണിതത്. അനായാസേന വായു കയറിയിറങ്ങിയാൽ രോഗങ്ങൾ പലതും ഒഴിവാക്കാൻ കഴിയും. മേൽക്കൂരയ്ക്കുമുണ്ട് ഒരു വാസ്തുവിദ്യ. അത് സാധാരണയിൽ നിന്നും അല്പം കൂടി ഉയരത്തിലായിരിക്കണം. ഉഷ്ണവായുവും ഉച്ഛ്വാസവായുവും പുറന്തള്ളാനുള്ള സൗകര്യം വേണം. ടിൻഷീറ്റുകളും ഫൈബർ കോട്ടഡ് ടിൻഷീറ്റുകളുമാണ് ബേബി ഇതിനായി തിരഞ്ഞെടുത്തത്. GI പൈപ്പുകളിലും സ്ക്വയർ ട്യൂബുകളിലും മേൽക്കൂര ഉയർന്നങ്ങനെ നിൽക്കും. അതിനു താഴെ പൂവാലികളുടെ നീണ്ട നിരയുണ്ട്. 1 ഡസനോളം പൈക്കൾക്ക് ഒരുമിച്ച് നിൽക്കാൻ കഴിയുന്ന സൗകര്യമാണ് ഒരു നിര. വിശാലമായ നടപ്പാതകൾ ഇരുവശവുമുണ്ട്. പൂവാലികളുടെ ഫാം എന്നാൽ ലാഭാധിഷ്ഠിതമായി പ്രവർത്തിക്കുന്ന ഒരു ഫാക്ടറി പോലെയാകണം. അതിൻ്റെ പ്രധാന ഉൽപാദന ഉപാധികളാണ് പശുക്കൾ. അവരുടെ തെരഞ്ഞെടുപ്പിലും ചില മേന്മകളൊക്കെ വേണം. അതൊക്കെയും ബേബിക്ക് മനക്കണക്കാണ്. 2 പ്രസവമെങ്കിലും കഴിഞ്ഞ പൈക്കളെയാണ് ബേബി കൂട്ടിക്കൊണ്ടുവന്നത്, അതും സംസ്ഥാന അതിർത്തികളിൽ നിന്ന്. രക്തപരാധങ്ങൾ ഉണ്ടോ എന്ന പരിശോധന അവിടെ തന്നെ പൂർത്തിയാക്കും. അതെല്ലാം പൂർണ്ണമായും സ്ക്രീൻ ചെയ്താണ് പൂവാലികളെ നാട്ടിലെത്തിക്കുക. ഫാമായാൽ ഒരു മിശ്രിതം വേണം. അതിൽ ജേഴ്സി, ഹോൾസ്റ്റൈൻ ഫ്രീസിയൻ, സുനന്ദിനി എന്ന പൈക്കളുടെ സങ്കലനം വേണം. പൈക്കളിൽ പകുതിയോളം ചെനയുള്ളതും പകുതിയോളം കറവയുള്ളതുമാകണം. പൂവാലികളുടെ ശരീരഘടന, അകിടിൻ്റെ മുഴുപ്പ്, പാൽഞരമ്പുകൾ ഇതൊക്കെ നോക്കിയാണ് നല്ല ഗുണമുള്ള പൈക്കളെ തിരഞ്ഞെടുക്കുക. ന്യൂജേഴ്സി ദ്വീപിൻ്റെ സന്തതികളാണ് ജേഴ്സി പൈക്കൾ. തിളങ്ങുന്ന തവിട്ട് നിറത്തിൻ്റെ അഴകും കണ്ണുകളിലെ ചൈതന്യവുമാണ് ജേഴ്സിയുടെ പ്രത്യേകത. പാൽക്കൊഴുപ്പ് എപ്പോഴും ഉയർന്നു നിൽക്കുന്ന പൈക്കളാണ് ജേഴ്സി പൈക്കൾ. എങ്കിലും ഫാമിന് ഏറെ യോജിച്ചത് ഹോൾസ്റ്റൈൻ പൈക്കളാണ് എന്ന് ബേബിക്കറിയാം. ഹോൾസ്റ്റൈൻ എന്നാൽ കറുപ്പും വെളുപ്പും ചേർന്ന അഴകാണ്. വർഷത്തിൽ 305ഓളം പാൽദിനങ്ങൾ നൽകാൻ ഹോൾസ്റ്റൈൻ പൈക്കൾക്കാകും. കൊഴുപ്പ് ലേശം കുറഞ്ഞാലും നീണ്ട കറവ എന്നതാണ് ഹോൾസ്റ്റൈൻ്റെ മേന്മ. കേരള കാലാവസ്ഥയ്ക്കിണങ്ങിയ സുനന്ദിനി പൈക്കളെയും ബേബി ഒപ്പം കൂട്ടി.
മികച്ച പൈക്കൾക്ക് മികച്ച തീറ്റ തന്നെ വേണം. ചോളത്തിന്റെ തവിട്, പെല്ലറ്റ്, ധാതുലവണ മിശ്രിതങ്ങൾ എന്നിവ ചേർത്താണ് തീറ്റ കുഴയ്ക്കാറ്. തീറ്റത്തൊട്ടികൾക്ക് മുന്നിൽ പാത്രങ്ങൾ നിരന്നിരിക്കും. അവിടേക്ക് ചോളത്തവിട്, പാലളവിനനുസരിച്ച് പെല്ലറ്റ്, ധാതുലവണ മിശ്രിതങ്ങൾ എന്നിവ ചേർത്ത് വെള്ളം ചേർത്ത് കുഴയ്ക്കും. തുടർന്നാണ് പൈക്കളുടെ മുന്നിലേക്ക് തീറ്റ എത്തുക. ഫാമിലെ പൈക്കളെ എ, ബി, സി എന്നീ കാറ്റഗറിയായി തരംതിരിച്ചിട്ടുണ്ട്. 20 ലിറ്ററിന് മുകളിൽ പാൽ കിട്ടുന്ന പൈക്കളാണ് എ കാറ്റഗറിയിൽ വരിക. 15നും 20നും ഇടയ്ക്ക് പാൽ കിട്ടുന്നവ ബി കാറ്റഗറിയിലും 15ന് താഴെ പാൽ കിട്ടുന്നവർ സി കാറ്റഗറിയിലും വരും. ഓരോരുത്തർക്കും പ്രത്യേകം റേഷനാണ്. പാലളവനുസരിച്ച് തീറ്റ മിശ്രിതം തയ്യാറാക്കിയില്ലെങ്കിൽ വലിയ നഷ്ടം വരും എന്ന് ബേബിക്കറിയാം. ഈച്ചയും പ്രാണികളുമൊക്കെ പ്രധാന ശല്യമാണ്. ഷഡ്പദങ്ങൾ പാൽ കുറയ്ക്കും എന്ന സത്യം മനസ്സിലാക്കി സദാ കറങ്ങുന്ന പങ്കകളുടെ സേവനം പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട്. പശുഫാമിലെ ബോണസാണ് പൈക്കിടാങ്ങൾ. പാൽമണം മാറാത്ത പൈക്കിടാങ്ങൾക്കായി പ്രത്യേക അറ തന്നെ ഒരുക്കിയിട്ടുണ്ട്. അവർക്ക് യഥേഷ്ടം ഉലാത്താനുള്ള സൗകര്യങ്ങൾ അവിടെയുണ്ട്. പാലളവനുസരിച്ചാണ് ഓരോരുത്തർക്കും തീറ്റയെങ്കിലും ദിവസം 25 കിലോയോളം പുല്ലെങ്കിലും പൈക്കൾക്ക് നൽകാൻ ബേബി മറക്കാറില്ല. ഇതിനായി വിശാലമായ തോട്ടം തന്നെ പാങ്കുളത്തുണ്ട്. CO3 ആണ് പ്രധാന പുല്ലിനം. പുൽനാമ്പുകൾ എന്നാൽ പാൽത്തുള്ളികൾ എന്നാണത്രേ അർത്ഥം. ഓരോ 45 ദിവസം കൂടുമ്പോഴും CO3 പുല്ലിനങ്ങൾ മുറിച്ചെടുക്കാം. വീണ്ടും 45-ാം പക്കം തന്നെ അവ കൊയ്ത്തിന് തയ്യാറാകും. പുൽക്കെട്ടുകൾ നേരെ തന്നെ തൊഴുത്തിലെത്തിക്കുന്ന ജോലി ബേബി തന്നെ ഏറ്റെടുക്കും. അത്യാർത്തി മൂക്കുന്നവർക്ക് അത് തരാതരം പോലെ വേർതിരിച്ചു നൽകുവാൻ ബേബി തയ്യാറാണ്. എങ്കിലും പുല്ലിനങ്ങൾ അങ്ങനെ പാഴാക്കാൻ കഴിയില്ല. പുല്ലും പൈനാപ്പിളിന്റെ കുടയുമൊക്കെ പ്രധാനപ്പെട്ട നാര് തീറ്റകളാണ്. അത് നേരെ പൈക്കൾക്ക് കൊടുത്താൽ പലപ്പോഴും പാഴാക്കിക്കളയും. അതിനായി ചാഫ് കട്ടറിനെയാണ് ബേബി ആശ്രയിച്ചത്. മണിക്കൂറിൽ 1 ടണ്ണോളം പുല്ലറുക്കാൻ കഴിയുന്ന ചാഫ് കട്ടറുണ്ട് പാങ്കുളത്ത്. പുല്ലും പൈനാപ്പിൾ കുടയുമൊക്കെ യഥേഷ്ടം ചാഫ് കട്ടറിലെത്തും. അതൊക്കെ തുണ്ടം തുണ്ടമായി മുറിക്കുവാൻ നിമിഷാർദ്ധം മതി ഈ യന്ത്രത്തിന്. തുണ്ടായി മുറിച്ചാൽ അത് തെല്ലും പാഴാക്കാതെ തീറ്റയാക്കാം. അളവനുസരിച്ച് അത് പാത്രങ്ങളിൽ കോരി നിറയ്ക്കുവാൻ ജീവനക്കാരുമുണ്ട്. വൃത്തിയും വെടിപ്പുമാണ് പാങ്കുളത്തെ ഫാമിന്റെ പ്രത്യേകത. പ്രഷർ ഹോസുകളാണ് ഇവിടെ പ്രധാന താരം. ഓരോ അരമണിക്കൂറിലും തൊഴുത്ത് വൃത്തിയാക്കുവാൻ ജീവനക്കാരുടെ സേവനമുണ്ട്. ബേബി ഒത്തു നടന്നാൽ ഫാമിന്റെ രസതന്ത്രങ്ങൾ നന്നായി മനസ്സിലാക്കാം. ഒരു പ്രവാസിയുടെ കൃത്യതയും സൂക്ഷ്മതയുമുണ്ട് ഓരോ കാര്യത്തിലും. ഫാം സജ്ജീകരിക്കുന്നതിലും അതിന് സാങ്കേതിക സംവിധാനം ഒരുക്കുന്നതിലുമെല്ലാം കണിശമുണ്ട്. വെറ്ററിനറി ഡോക്ടർമാരായ സജികുമാറും ലീനയുമൊക്കെയാണ് ബേബിയെ ഇക്കാര്യത്തിൽ സഹായിക്കുക. അവരോടൊപ്പം ഞങ്ങളും ബേബിയുടെ ഫാം പരിസരങ്ങളിലേക്ക് നടന്നു. അനുദിനം ഉദിച്ചുയരുകയും പിന്നീട് താഴ്ന്നു പോവുകയും ചെയ്യുന്ന വിപണി തന്ത്രങ്ങളെക്കുറിച്ച് നന്നായി മനസ്സിലാക്കിയിട്ടുണ്ട് ബേബി. അതൊക്കെയും ഹരിതം സുന്ദരത്തോട് തുറന്നു പറഞ്ഞു. ഇരിങ്ങോൾ പാങ്കുളം മൂലേക്കുടി ഫാമിൻ്റെ നായകൻ ശ്രീ ബേബി നമ്മോടൊപ്പം ഉണ്ട്. അദ്ദേഹവുമായി ചില വിശേഷങ്ങൾ പങ്കുവയ്ക്കാം. നമസ്കാരം ബേബി. നമസ്കാരം. ഈ ഞങ്ങളിപ്പോൾ ഇവിടെ വരുമ്പോൾ കാണുന്ന ഒരു പ്രധാനപ്പെട്ട കാഴ്ച, കാശുണ്ടാക്കേണ്ടത് എങ്ങനെയാണെന്ന് ബേബിക്കറിയാം. കാരണം സാധാരണഗതിയിൽ പാലൊക്കെ നമ്മൾ സൊസൈറ്റിയിലൊക്കെ കൊടുത്ത് കിട്ടുന്ന പൈസ വാങ്ങിച്ചുകൊണ്ട് പോകാം. വീട്ടിൻ്റെ മുന്നിൽ തന്നെ ഒരു ബൂത്തൊക്കെ തുടങ്ങാം. ഈ വിദ്യകളൊക്കെ എങ്ങനെ പഠിച്ചു? ഇത് ഞാൻ ആദ്യകാലത്ത് ഈ ഫാമിൽ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന പാല് വിൽപ്പനയ്ക്ക് ഇച്ചിരി ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടിരുന്നു. പരിസരത്ത് സൊസൈറ്റികളിൽ നിന്ന് വാങ്ങുന്ന ആളുകളായിരുന്നു കൂടുതലായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സൊസൈറ്റിയിലെ പാല് ഗുണനിലവാരം വളരെ മോശമാണ് എന്നുള്ളൊരു അഭിപ്രായം മൊത്തത്തിൽ എല്ലാവർക്കും ഉണ്ട്. അങ്ങനെ ഉണ്ടോ? ഉണ്ടെന്നാണ് പറയുന്നത്. അവർ പറയുന്നത് സൊസൈറ്റി വരും. വ്യത്യാസമുണ്ട്. നമ്മൾ കൊടുക്കുന്ന പാലിൽ എന്തെങ്കിലും കൃത്രിമം ഉണ്ടായതുകൊണ്ടാണോ? പല വീടുകളിൽ നിന്ന് വരുന്ന പാലുകളാണല്ലോ. അങ്ങനെയൊന്നും ചേർക്കും. എന്തായാലും നമ്മളുടെ ഇപ്പോൾ പൊതുവെയുള്ള അഭിപ്രായം സൊസൈറ്റിയിൽ നിന്ന് ലഭിക്കുന്ന പാല് അല്പം മോശമാണെന്നുള്ളൊരു അഭിപ്രായം ചിലർ പറയുന്നുണ്ട്. അപ്പോൾ വീടുകളിൽ നിന്ന് വാങ്ങുന്ന പാല്, ഡയറക്റ്റായിട്ട് ഫാമിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന പാല് വാങ്ങുമ്പോൾ കുറച്ചുകൂടി നന്നായിരിക്കുമെന്ന് തോന്നലുകൊണ്ടായിരിക്കണം നമ്മുടെ അടുത്ത് കുറേ പേര് വാങ്ങാൻ തുടങ്ങി. വേറെ ഒരു പരസ്യവും നമ്മൾ കൊടുത്തിട്ടില്ല. പക്ഷേ വാങ്ങുന്നവർ അവർ തമ്മിലുള്ള പരസ്യം കൊണ്ടാകാം കൂടുതൽ ആളുകൾ വരാൻ തുടങ്ങി. എത്ര രൂപ പാലിന് വില? ഞാനിപ്പോൾ 50 രൂപയ്ക്കാണ് വിറ്റുകൊണ്ടിരുന്നത്. പക്ഷേ കഴിഞ്ഞ മാർച്ച് മാസം 1-ാം തീയതി മുതൽ ഇത് അത്ര ലാഭകര തീറ്റയുടെ വിലയൊക്കെ കാണാൻ വർദ്ധിച്ചതുകൊണ്ടും
ലാഭകരം അല്ല എന്ന് തോന്നിയതുകൊണ്ട് ഞാനൊരു 6 രൂപയുടെ വർധനവ് വരുത്തി 56 രൂപയ്ക്കാണ് ഇപ്പോൾ വിൽക്കുന്നത്. പക്ഷേ 56 രൂപയ്ക്ക് വിറ്റപ്പോഴും എനിക്ക് പാല് തികയാതെയാണ് വരുന്നത് ഓരോ ദിവസവും. ആളുകൾക്ക് പരാതിയില്ല? ഒരു പരാതിയില്ല. അവർ പറഞ്ഞത് നിർത്തരുത്, ഞങ്ങൾക്ക് ഗുണനിലവാരമുള്ള നല്ല മായമില്ലാത്ത പാല് ലഭ്യമാവണം, കിട്ടണം, വില കൂടിയാലും പ്രശ്നമില്ല. ആ ഉറപ്പാണോ നമ്മൾ കൊടുക്കുന്നത്? ആ ഉറപ്പാണ് ഞാൻ കൊടുക്കുന്നത്. അത് 25 വർഷമായിട്ട് ഞാൻ എൻ്റെ അടുത്ത് വാങ്ങുന്ന പാൽ വാങ്ങുന്ന ആളുകൾ ഇപ്പോഴും വാങ്ങുന്നുണ്ട്. 25 വർഷം മുന്നേ വാങ്ങുന്ന ആളുകൾ ഇപ്പോഴും വാങ്ങുന്നുണ്ട്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ബേബി മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ പോയി പല ബിസിനസ്സുകൾ ചെയ്തിട്ടുണ്ട്. ഹോട്ടൽ ബിസിനസ്, അങ്ങനെയുള്ള പല ശൃംഖലയിൽ നിന്നിട്ടാണ് ഈ രംഗത്തേക്ക് വരുന്നത്. അതെ അതെ. ഒരു പക്ഷേ അതിനേക്കാൾ കൂടുതൽ ലാഭം കിട്ടുന്ന ഒരു പരിപാടിയാണോ ഇത്? ഞാൻ ആദ്യം ധരിച്ചത് അങ്ങനെയല്ല എന്നാണ്. പക്ഷേ ഞാൻ ഈ ഇതിൻ്റെ ഈ പശുവിൻ്റെ ഈ ഫാം ഈ രംഗത്തേക്ക് കടന്നു വന്നതിന് ശേഷം, പ്രത്യേകിച്ച് ലോക്കൽ സെയിൽ വർദ്ധിച്ചതിന് ശേഷം, ഇത് വളരെ ലാഭകരമായ ഒരു തൊഴിലാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. പക്ഷേ ഈ രംഗത്തേക്ക് വരുന്നവർ പലരും പിന്നീട് ഒരു 3 വർഷം കഴിയുമ്പോൾ നിർത്തിപ്പോകുന്നതാണല്ലോ. കാരണം അവർ തൊഴിൽ ചെയ്യാൻ തയ്യാറില്ല. അവർ അവരോട് ഇരുന്ന് വർക്ക് ചെയ്യണം. അവർ വർക്ക് ചെയ്യണം. നമ്മൾ ഈ തൊഴിൽ അറിയണം. നമ്മളുടെ നല്ല ഡ്രസ്സ് മാത്രം ഇട്ട് എപ്പോഴും നടക്കാനായിട്ട് സാധിക്കില്ല. അത് നമ്മൾ ഈ തൊഴുത്തിൽ ഈ പശുവിൻ്റെ കൂടെ കൂടുതൽ സമയം ചെലവഴിക്കേണ്ടതായിട്ട് വരും. പല കാര്യങ്ങൾക്ക് നമുക്ക് പോകാൻ പറ്റാത്ത സാഹചര്യം ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. എങ്കിലും നമുക്ക് അത്യാവശ്യമുള്ള കാര്യങ്ങൾക്കൊക്കെ പോകുന്നതിന് തടസ്സങ്ങളൊന്നും വരില്ല. അതിൻ്റെ സമയാസമയങ്ങളിൽ കൃത്യമായിട്ട് തീറ്റ കൊടുക്കേണ്ട സമയത്ത് തീറ്റ കൊടുക്കാനും അത് കറക്കാനും അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും പഠിച്ച് അത് ചെയ്യുന്നവർക്ക് ദോഷം വരില്ല. ഫാമായാൽ അവിടെ തെല്ലും പാഴാക്കാൻ ഒന്നും ഉണ്ടാകരുത് എന്ന നിർബന്ധമുണ്ട് ബേബിക്ക്. പാൽ പോലെ തന്നെ വളവും പ്രധാന വരുമാന മാർഗമാണ്. വളം ശേഖരിക്കുവാനായി മേൽമൂടിയുള്ള പ്രത്യേക അറകളുണ്ട്. ചാണകം തണലിൽ ഉണക്കി ട്രൈക്കോഡർമ ചേർത്ത് സമ്പുഷ്ടീകരിച്ചാണ് വിൽപ്പന. അതൊക്കെയും കോരി ചാക്കുകളിലാക്കും. 50 കിലോയുള്ള ചാക്കുകളാണ് കൃഷിയിടത്തിലേക്ക് പോവുക. വീടിന്റെ ഭക്ഷ്യഭദ്രതയ്ക്കായി മത്സ്യകൃഷിയെയും കൂട്ടുപിടിച്ചിട്ടുണ്ട് ബേബി. 2 മീറ്റർ വീതിയിലും 6 മീറ്റർ നീളത്തിലുമാണ് ഇതിനായി ടാങ്ക് സജ്ജീകരിച്ചത്. 1.5 മീറ്റർ ആഴമുള്ള ടാങ്കിൽ സദാ വാതനമുണ്ട്. അനബസ് ആണ് പ്രധാനപ്പെട്ട മത്സ്യ ഇനം. ഗാംഗറ്റിക് കോയി അഥവാ അനബസ് ടെസ്റ്റിഡ്യൂനിയസ് എന്ന ഇനത്തിൽപ്പെട്ട മത്സ്യങ്ങൾ. പിറവി കേരളത്തിലെങ്കിലും വിയറ്റ്നാമിൽ പോയി മറ്റൊരു രൂപമെടുത്തവരാണ് അനബസ് മത്സ്യങ്ങൾ. ഉപശ്വസനാവയവങ്ങൾ ഉള്ളതുകൊണ്ട് അന്തരീക്ഷവായു ശ്വസിച്ചും അവയ്ക്ക് കഴിയാം. വെള്ളത്തിന്റെ നിലവാരം എത്രത്തോളം താഴ്ന്നാലും അനബസ് മത്സ്യങ്ങൾ ജീവിക്കും. 6 മാസം കൊണ്ട് തന്നെ 400 ഗ്രാം ഭാരമെത്തുവാൻ അനബസ് മത്സ്യങ്ങൾക്കാകും. രുചിയിലും കേമർ തന്നെ. ഇടയ്ക്കിടെ ഒരു കൊയ്ത്തിന് ബേബി തയ്യാറാണ്. അത്യാവശ്യം മത്സ്യം ചോദിച്ച് വരുന്നവർക്കായി ഒരു ചെറുകൊയ്ത്തുണ്ട്. തീറ്റയിട്ട് മത്സ്യങ്ങളെ മാടി വിളിക്കും. പിന്നീട് വലയിൽ കോരിയാൽ 1-ാം തരം കൊയ്ത്തൊരുങ്ങും. അധികമുള്ളവയെ തിരിച്ച് കുളത്തിലേക്ക് നിക്ഷേപിക്കുകയും ചെയ്യാം. പൈക്കളെ പൂർണ്ണമായും ബന്ധനസ്ഥരാക്കുന്ന ഒരവസ്ഥ പാങ്കുളത്തില്ല. ഉച്ചക്കറവ കഴിഞ്ഞാൽ വൈകുന്നേരത്തോടുകൂടി അവരെ തുറന്നുവിട്ട് സ്വതന്ത്രരാക്കുന്നതാണ് രീതി. വൈകുന്നേരത്തോടെ തൊഴുത്ത് ശൂന്യമാകും. അവർക്ക് മേയാനായി വിശാലമായ മേച്ചിൽപ്പുറം തന്നെ കണ്ടെത്തിയിട്ടുണ്ട് ബേബി. പച്ച പരവതാനി വിരിച്ച മേച്ചിൽപ്പുറങ്ങളിലേക്ക് പൈക്കൾ നടന്നു പോകുന്ന കാഴ്ച കാണേണ്ടത് തന്നെ. കുളമ്പുകൾ തേയാനും മണ്ണിൽ ചവിട്ടി നിൽക്കുവാനും ഒക്കെ അവർക്ക് അവസരമുണ്ട്. പച്ചപ്പിലൂടെ ഇടയ്ക്കിടെ ഒഴുകിവരുന്ന നേർത്ത പുഴയുടെ നീർച്ചാലുകൾ അവർ ആസ്വദിക്കും. കൂട്ടമായി പൈക്കൾ മേയുന്നതും വെള്ളം കുടിക്കുന്നതുമൊക്കെ ദ്വാരകാസമാനമായ കാഴ്ച തന്നെ. ഇതെല്ലാം ഈ നാട്ടുകാർ മൊത്തം കാണുകയാണ്. ബേബി ഇങ്ങനെ നടന്ന് കഷ്ടപ്പെടുന്നതും ചെയ്യുന്നതും വിൽക്കുന്നതും പൈസ എല്ലാം സമ്പാദിക്കുന്നതൊക്കെ കാണുകയാണ്. അപ്പോൾ അവർക്കൊക്കെ ഒരു അസൂയ തോന്നാൻ സാധ്യതയുണ്ടോ? സാധ്യതയുണ്ട്. കാരണം എൻ്റെ അടുത്ത് തന്നെ പലരും പറയാറുണ്ട്, എന്തിനാ ബേബി ഇത്രമാത്രം കഷ്ടപ്പെടുന്നത്, കുറച്ച് റെസ്റ്റ് എടുത്ത് കൂടെ. അവരൊക്കെ പൂർണ്ണമായിട്ട് റെസ്റ്റിൽ നിൽക്കുക. അവരൊക്കെ റെസ്റ്റ് എടുത്തിരിക്കുക. അപ്പോൾ പലർക്കും അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുള്ള സ്വാഭാവികമായിട്ട് നമ്മുടെ സ്നേഹം കൊണ്ടാണോ അത് നമ്മളെ സ്നേഹം കുറവുകൊണ്ടാണോ എന്ന് അറിയില്ല. അങ്ങനെ പലരും എൻ്റെ അടുത്ത് പറയാറുണ്ട്. ഇപ്പോൾ നമ്മുടെ ഈ അഭിമുഖം കണ്ടുകൊണ്ടിരിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അപ്പോൾ അവർ ഇത് തീരുമാനിക്കുകയാണ്, ഒരാൾ തീരുമാനിക്കുകയാണ് എനിക്ക് ബേബിയെ പോലെ ആവണം എന്ന് പറഞ്ഞാൽ അവർക്കൊന്ന് സുരക്ഷിതമായി മുതൽ മുടക്കാവുന്ന ഒരു മേഖലയാണ് ഇത്. ഇപ്പോൾ അല്പം ബുദ്ധിമുട്ടുള്ള സമയമാണ്. എങ്കിലും എന്തായാലും അവർ പണി ചെയ്യാൻ തയ്യാറാകുകയാണെങ്കിൽ ഒരു കാരണവശാലും ഈ ഫാം ചതിക്കില്ല എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. എപ്പോഴെങ്കിലും ബേബിക്ക് തോന്നിയിട്ടുണ്ടോ ഇത് വേണ്ടായിരുന്നു? ഇല്ല, ഒരിക്കലും തോന്നിയിട്ടില്ല. കാരണം എൻ്റെ ഉപജീവന മാർഗം തന്നെ ഇതായിട്ട് മാറി. കുടുംബത്തിൻ്റെ മറ്റു കാര്യങ്ങൾ എല്ലാം ഇതുകൊണ്ട് തന്നെയാണ് ഞാൻ നടത്തിയിട്ടുള്ളത്. കാരണം എൻ്റെ മുഖ്യ വരുമാനം ഫാമിൽ നിന്ന് കിട്ടുന്നതായിരുന്നു. കട ഉണ്ടെങ്കിലും കടയിൽ അത്ര വലിയ ലാഭകരമായ ഒരു ബിസിനസ്സൊന്നും അവിടെ ഇല്ല. പക്ഷേ ഫാമിൽ നിന്ന് ലഭിക്കുന്ന പാല് വിൽപ്പനയ്ക്ക് വേണ്ടിയിട്ടാണ് പ്രധാനമായിട്ട് ഞാൻ ബൂത്ത് അറേഞ്ച് ചെയ്തത്. അപ്പോൾ അതിനോടനുബന്ധിച്ചാണ് എൻ്റെ സ്വന്തമായിട്ടുള്ള ബിൽഡിംഗ് തന്നെയാണത്.
അപ്പോൾ പലചരക്ക് സ്റ്റേഷനറി അങ്ങനെയുള്ള കാര്യങ്ങൾ. അപ്പോൾ ഈ പാല് വാങ്ങാൻ വരുന്നവരുടെ ബിസിനസ്സും പിന്നെ ഞാൻ കുറച്ച് വാടകയ്ക്ക് അവിടെ കൊടുത്തിട്ടുണ്ട്. ആ കാണുന്ന ലൈൻ കട്ടർ എൻ്റേതാണ്. അപ്പോൾ അവിടെ ഈ മറ്റു സംസ്ഥാനത്തിലുള്ള തൊഴിലാളികൾ ഇവിടെ വന്ന് ഈ ഫ്ലൈവുഡ് കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ വാടകയ്ക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവരുടെ ബിസിനസ് കൂടെ നമുക്ക് കിട്ടുമ്പോൾ തരക്കേടില്ലാത്തൊരു ബിസിനസ് അതിൽ കിട്ടും. ഇപ്പം ഞാൻ നോക്കുമ്പോൾ പാൽ മാത്രമല്ല, ഇപ്പം തൈര് വിൽക്കുന്നുണ്ട്, നെയ്യ് വിൽക്കുന്നുണ്ട്, വെണ്ണയുണ്ടോ? വെണ്ണയായിട്ട് കൊടുക്കാറില്ല, നെയ്യാണ് കൊടുക്കുക. എന്തിന് ചാണകം വരെ ഉണക്കി പിടിച്ച് വിൽക്കുകയാണ്. ചാണകം ഉണക്കി പിടിച്ച് കൊടുക്കും. നല്ല ഡിമാൻഡ് ഉണ്ട് അതിന്. അതിന് വേറെ സാഹചര്യം ഉണ്ടായത് എന്താണെന്ന് വെച്ചാൽ അതൊരു 5 വർഷത്തോളം ആയുള്ളൂ ആ തൊഴിലിൽ ഏർപ്പെട്ടിട്ട്. ഞാൻ ഈ ജൈവ കൃഷിയുടെ ഒരു കാലഘട്ടമാണല്ലോ ഇപ്പോൾ. അപ്പോൾ പെരുമ്പാവൂരിൽ ഒരു ജൈവ മാർക്കറ്റ് ഇപ്പോൾ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവിടെ ജൈവ കൃഷിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ മാത്രം വിൽക്കുന്ന ഒരു മാർക്കറ്റാണത്. പെരുമ്പാവൂർ ജൈവ മാർക്കറ്റ് എന്ന പേരിൽ നമ്മുടെ ഗിരീഷ് സാർ ആണത് കൈകാര്യം ചെയ്യുന്നത് എനിക്ക് തോന്നുന്നു. ഓൾ കേരള ജൈവ കൃഷിയുടെ ഒരു പ്രസിഡൻറ്റും കൂടി അദ്ദേഹം തോന്നുന്നു. അപ്പോൾ അദ്ദേഹം പല സ്ഥലത്തും ക്ലാസ്സുകളൊക്കെ എടുക്കുമ്പോൾ ഈ ജൈവ കൃഷിക്ക് അനുയോജ്യമായ ചാണകപ്പൊടി, നല്ല രീതിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ചാണകപ്പൊടി ഇന്ന സ്ഥലത്ത് ലഭ്യമാകും എന്നൊക്കെ ഉള്ള പരസ്യം കൊടുത്ത് ഒത്തിരിയേറെ ആളുകൾ ഈ അന്വേഷിച്ച് വരാറുണ്ട് ഇവിടെ. പാൽ മാത്രം എന്ന കച്ചവടം ബേബിക്കില്ല. പാൽ മാത്രമായാൽ അത് ക്ഷീരകർഷകന് ലാഭമാകില്ല എന്ന് ബേബിക്കറിയാം. കർഷകനും കച്ചവടക്കാരനും ഒരാളായാൽ അതിൽ നിന്ന് കിട്ടുന്ന ലാഭം ചില്ലറയൊന്നുമല്ല. ഇടനിലക്കാരെ പൂർണ്ണമായും ഒഴിവാക്കുവാൻ ബേബി തീരുമാനിച്ചു. വീടിന് മുന്നിൽ തന്നെ ഒരു മിൽക്ക് ബൂത്ത് ആരംഭിച്ചു. പാൽ, തൈര്, നെയ്യ് ഇവയൊക്കെയും ബേബിയുടെ ബൂത്തിൽ നിന്നും നാട്ടുകാർക്ക് കിട്ടും. രാവിലെ 5:30 മണി മുതൽ 7:30 മണി വരെയാണ് ബൂത്ത് പ്രവർത്തിക്കുക. ഉച്ചയ്ക്ക് 2-ന് വീണ്ടും അത് സജീവമാകും. ബേബി തന്നെയാണ് പാൽ വിൽപ്പനയുടെ ചുമതല ഏറ്റെടുത്തിരിക്കുന്നത്. അളവ് പാത്രങ്ങളിൽ അത് തരാതരം പോലെ നിറച്ച് ആവശ്യക്കാർക്ക് നൽകുവാൻ ബേബി തന്നെ നേതൃത്വം കൊടുക്കും. പാൽവിലയെക്കുറിച്ചും തൻ്റെ ഉപഭോക്താക്കളെക്കുറിച്ചുമൊക്കെ വ്യക്തമായ കാഴ്ചപ്പാടുകളുണ്ട് ബേബിക്ക്. അതൊക്കെയും ഹരിതം സുന്ദരത്തോട് തുറന്നു പറഞ്ഞു. ഇതെല്ലാം കണ്ടുകൊണ്ട് വളരെ ആകൃഷ്ടരായി ഈ രംഗത്തേക്ക് വരുന്ന ഒരാൾ അല്ലെങ്കിൽ കുറേയധികം ആളുകൾ അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഒരു ഉപദേശം എന്താണ്? അവർക്ക് കൊടുക്കാൻ കഴിയുന്ന ഉപദേശം, പണി ചെയ്യാൻ തയ്യാറായാൽ മാത്രം ഇത് ചെയ്യാൻ പറ്റുള്ളൂ. മാത്രമല്ല ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം. ഇത് പശുവിന് ഉണ്ടാകുന്ന മാറ്റങ്ങൾ, അസുഖം വന്നാൽ പെട്ടെന്ന് അറിയണം, അതിൻ്റെ ചികിത്സാ രീതികൾ. പാൽ കറക്കാൻ അറിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. നമ്മൾ തൊഴിലാളികളെ മാത്രം വെച്ചിട്ട് ഇത് നടത്തിക്കൊണ്ടുപോകാൻ പറ്റില്ല. ഏതെങ്കിലും കാരണവശാൽ തൊഴിലാളികൾ വരാൻ എന്തെങ്കിലും അസൗകര്യം വന്നാലും ഇത് കറക്കാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മൾ കറക്കാൻ അറിയണം. ഇപ്പോൾ എൻ്റെ അടുത്ത് ഞാൻ വളരെ ചെറുപ്പത്തിൽ തന്നെ പഠിച്ചതാണ്. കാരണം എൻ്റെ വീട്ടിൽ 10 ലിറ്റർ പാലുള്ള ഒരു പശുവിന് എത്ര മിനിറ്റ് കൊണ്ട് കറക്കും? ഒരു 8 മിനിറ്റ് മതി. 8 മിനിറ്റ് അല്ലെങ്കിൽ 10 മിനിറ്റിൽ താഴെ. അതിൽ കൂടുതൽ എടുത്ത് കറന്നാൽ പാൽ കുറയും. ആ സമയം കൊണ്ട് താഴെ കറക്കണം. മിൽക്കിംഗ് മെഷീനിലാണെങ്കിലും ഏതാണ്ട് 8 മിനിറ്റോളം സമയം എടുക്കും. നമ്മൾ കൈയിട്ട് കറക്കുകയാണെങ്കിലും മിൽക്കിംഗ് മെഷീനിൽ കറക്കുകയാണെങ്കിലും ആ സമയം തന്നെ വേണ്ടി വരും. വലിയ വ്യത്യാസം വരില്ല. ഈ സാഹചര്യങ്ങളൊക്കെ കണക്കിലെടുക്കുമ്പോൾ ഇനി എങ്ങനെ മുന്നേറണമെന്നാണ് കരുതുന്നത്? ഞാനിത് പറ്റുന്നിടത്തോളം നാളെ തുടരണം എന്ന് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. ഇത്രയും പശു മതിയോ? ഇപ്പോൾ 40ഓളം പശുക്കളാണ് മൊത്തം ഉള്ളത്. അതൊരു 80 ആക്കണ്ടേ? അതാക്കാനുള്ള സൗകര്യം ഇപ്പോൾ വേണമെങ്കിലുണ്ട്. പക്ഷേ ഇതിൽ നിലനിർത്തി കൊണ്ടുപോകാനായിട്ട് ഞാനും വൈഫും മാത്രമേ ഇപ്പോൾ ഇതിനകത്തുള്ളൂ. മക്കളൊക്കെ എന്ത് പറയുന്നു? മക്കൾ 2 മക്കളാണ് എനിക്കുള്ളത്. മൂത്തയാൾ മോനാണ്, ഇളയാൾ മകളാണ്. അവരെന്ത് ചെയ്യുന്നു? അവർ 2 പേരും വിവാഹം കഴിഞ്ഞു. മൂത്തയാൾ കൊച്ചിൻ ഷിപ്പ്യാർഡിൽ എഞ്ചിനീയറാണ്. അദ്ദേഹത്തിൻ്റെ വൈഫ് ഡോക്ടറാണ്. അവിടെ ലിസി ഹോസ്പിറ്റലിൽ കാർഡിയോളജി ഡെസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നു. മകൾ ഡോക്ടറാണ്, MBBS കഴിഞ്ഞ് ഇപ്പോൾ ആലുവ അൻവർ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ മാസമായിരുന്നു വിവാഹം. കഴിച്ചിരിക്കുന്നു, ഡോക്ടറാണ്. മരുമക്കളൊക്കെ പറഞ്ഞില്ല അച്ഛന് നിർത്തേണ്ട സമയമെന്ന് പറഞ്ഞു. അവർ പറയുന്നത് നിർത്തരുത്, പക്ഷേ പണി ചെയ്യണ്ട എന്നാണ് അവർ പറയുന്നത്. ആളുകളെ വെച്ച് പണി ചെയ്യിപ്പിക്കണം. കാരണം അവരും വളർന്നു വന്നത് ഈ നിലയിലേക്ക് എത്തിയത് ഇതിൽ നിന്ന് കിട്ടിയ ആനുകൂല്യം കൊണ്ടാണ്. അപ്പോൾ ഞാൻ ശ്രദ്ധിച്ച് ഇതിൽ നിന്ന് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ശരിക്കും ഇത് അധ്വാനിച്ച് നല്ല രീതിയിൽ സംരക്ഷിക്കുകയാണെങ്കിൽ ഏതൊരാൾക്കും അവർക്ക് നല്ല രീതിയിൽ ഇത് ഉയർന്നു വരാനായിട്ട് കഴിയും. ഒരു സ്വപ്നം എന്താ ഇനി? എൻ്റെ സ്വപ്നം ഇപ്പോൾ വിപുലാക്കിയാൽ കൊള്ളാമെന്നുണ്ട്. പക്ഷേ ഇത് തുടർന്ന് കൊണ്ടുപോകാൻ ആളില്ല എന്നുള്ളൊരു കാരണം കൊണ്ട് എനിക്ക് കൂടുതൽ വിപുലാക്കാനായി ഇപ്പോൾ ഉള്ളത് നിലനിർത്തി കൊണ്ടുപോകണം. മാക്സിമം എത്ര നാൾ പറ്റണോ അത്രയും. അത് തന്നെയാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. മനസ്സിലുണ്ടെങ്കിൽ അത് മണ്ണിൽ കാണും. അതിന് കാലമോ നീതിയോ തടസ്സമല്ല എന്ന് തെളിയിക്കുകയാണ് ബേബി. നേരാം ഭാവുകങ്ങൾ.